ഹലോ ഗൈസ്, പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും. അപ്പം ഇന്ന് നമ്മളൊരു റിവ്യൂ ചെയ്യാമെന്നൊരു ബൈക്കാണ്. ഇന്നത്തെ ബൈക്കിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അപ്പം ഈ വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ ഭംഗിയിലും കുറേ അധികം എനിക്ക് പറയാനുണ്ട്. എന്നാൽ കഴിഞ്ഞ 5 മാസം എൻ്റെ കൂടെ ഈ ബൈക്ക് ഉണ്ടായിരുന്നില്ല. ആഫ്റ്റർ 5 മന്ത്സ് ഓഫ് സ്ട്രഗിൾ ഞാൻ അവനെ തിരിച്ചു കൊണ്ടുവന്നു. യെസ് പ്രസൻറ്റിങ് ബുള്ളറ്റ് 350 സിൻസ് 1986. വാട്സ് അപ്പ് യൂട്യൂബ്, വെൽക്കം ബാക്ക് ടു അനദർ വ്ലോഗ്. നമ്മളിന്ന് കൊണ്ട് നിൽക്കുന്ന നമ്മുടെ സ്വന്തം ബുള്ളറ്റിൻ്റെ ഒരു കുഞ്ഞൊരു റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റിവ്യൂ എന്ന് പറയാൻ പറ്റില്ല, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. നമ്മുടെ ബുള്ളറ്റിന് ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8-16 എല്ലാം കൂട്ടിട്ട് പറയാം. എഞ്ചിൻ നൈസായിട്ട് അടിച്ചു പോയിട്ടുണ്ടായിരുന്നു, പിസ്റ്റൺ നൈസായിട്ട് പണിയാവുന്നുണ്ടായിരുന്നു. ആഫ്റ്റർ 5 മന്ത്സ് ഈ ബൈക്കൊന്ന് സ്റ്റാർട്ടാക്കിയപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞാൻ കരയാറിയാം. ഹാപ്പിനെസ് ആയിരുന്നു. എൻ്റെ കൂട്ടുകാരും അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വണ്ടി നിൽക്കുന്നത് ബുള്ളറ്റ് വേർഷൻ 2.0 നിൽക്കുന്നത്. ബിക്കോസ് 2Z ഇങ്ങോട്ട് ഇത് സ്റ്റിക്കർ വർക്ക് വരെ നമ്മൾ മാറ്റി. ഇപ്പോൾ എനിക്ക് എന്താ എവിടെന്നാ പറയണ്ടെന്ന് അറിയാനില്ല. ബിക്കോസ് ഈ ഒരു വണ്ടി എൻ്റെ ലൈഫിൽ എന്നുവെച്ചാൽ എനിക്ക് ലൈസൻസ് കിട്ടിയ 18-ാമത് വയസ്സ് തൊട്ടിട്ട് എൻ്റെ കൂടെ ഈ വണ്ടിയുണ്ട്. പിന്നെ ഈ ബൈക്കിൻ്റെ വർക്ക് വരെ ഏറ്റവും 100% ആയിട്ട് ഫിനിഷ് ആയിട്ടില്ല, കുറച്ച് കുറച്ച് വർക്കും കൂടി ഉണ്ട്. പിന്നെ ഈ വീഡിയോ എന്താ ഇപ്പോൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇറക്കിയ കാര്യം കുറച്ച് ഫ്രണ്ട്സിനെ അറിയുള്ളൂ. പക്ഷേ എൻ്റെ വീട്ടിലേക്ക് ഇറക്കി ഇങ്ങനെ കുറേ ഫ്രണ്ട്സ് കയറി വരികയും അവർ വണ്ടി കണ്ടിട്ട് ഞാൻ 100% വോക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷേ വണ്ടി പതുക്കെ പതുക്കെ അൺറിവീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂട്ടി ഞാൻ A to Z വോക്ക് കഴിഞ്ഞിട്ട് ചെയ്യാന്നാണ് വിചാരിച്ചത്. ഇത് ഭയങ്കര നേരത്തെ പോയി. അപ്പോൾ ഈ ബൈക്കിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പുതിയൊരു എഞ്ചിനാണ്, ഇപ്പോൾ ഇതിൽ പുതിയ പിസ്റ്റൺ ബെയറിംഗ് ഒക്കെ പുതിയതാണ്. കുറച്ച് കുറച്ച് അപ്പോൾ അത് കുറച്ച് അതിൻ്റെ ചെയ്യാമെന്ന് വിചാരിച്ചു. കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 20 ദിവസത്തെ സ്ട്രഗിൾ, 20-25 ദിവസത്തെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും ഞാൻ ഈ ഒരു ബൈക്ക് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. ഏത് ഷോപ്പിൽ പോയിരിക്കും, എന്നും അവിടെ പോയിരുന്ന് ബൈക്ക് പണിയണം, എൻ്റെ കൂടെ ഞാൻ നിൽക്കും, ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങും. ആൻഡ് ദിസ് എ റിയർ പ്രൊഫൈൽ. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഒരു റിയർ പ്രൊഫൈൽ. അതുപോലെ തന്നെ ബാക്കിൽ ഡിസൈൻ എന്ന് പറയുന്നത് ബാക്കിൽ ഈ MLG സിൻസ് 1901. ഈ MLG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിഡിലേക്ക് ഗണ്ണാണ്. അത് മിക്ക റോയൽ എൻഫീൽഡ് ഹെൽമെറ്റുകളിലാണ് മെയിനായിട്ട് കണ്ടിട്ടുള്ളത്. ബൈക്കിലേതി കുറവാണ്. അപ്പോൾ MLG എന്ന് പറഞ്ഞൊരു സ്റ്റിക്കറിങ് നമ്മളോട് കൊടുത്തിട്ടുണ്ട്. മുമ്പത്തേ ചെന്നുണ്ടെങ്കിൽ ലോഗോ ആയിരുന്നു, റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞ ലോഗോ. ഒരു നൈസായിട്ട് ഡിസൈനിങ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മളതൊരു കംപ്ലീറ്റ് സ്റ്റിക്കറിങ്ങിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. എന്താ പറയണതെന്ന് അറിയാം, നമുക്ക് എന്തായാലും ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. ഈ ഒരു ഫീല് അത് വേറൊരു വണ്ടിക്ക് കിട്ടില്ല. നമ്മളെപ്പോഴെങ്കിലും ഒരു വിൻറ്റേജ് വണ്ടി ഓടിച്ചാൽ അതിൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്നും ആ ഒരു വിൻറ്റേജ് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ടും ആഗ്രഹിക്കാം. ആൻഡ് ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ഒരു നാക്ക് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കിക്കറിൽ കാലുവെച്ചേക്കാം, അപ്പോൾ ഒരു പ്രഷർ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് അത് ഡീകംപ്രസ് ചെയ്യുക. എൻജിൻ്റെ അകത്ത് എയർ നമ്മൾ പുറത്തേക്ക് തള്ളിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണിത്. മേ ബി കുറേ പേർക്ക് അറിയാം, പക്ഷെ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഒന്നുകൂടി വന്നു, ഡീകംപ്രസ് ചെയ്തു. അപ്പം നമുക്കെന്തായാലും ഇവിടെ നിന്ന് പോവാം. അപ്പം നമ്മൾ നല്ലൊരു റോട്ടിൽ വന്നു. അപ്പം ഞാൻ നമുക്ക് എന്തായാലും എൻ്റെ എക്സോസ്റ്റിലോട്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. ആ ഒരു ടിപ്പിക്കൽ റോയൽ എൻഫീൽഡിൻ്റെ ഒരു ടപ്പ ടപ്പ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഓക്കെ, ഒന്ന് ഇറങ്ങട്ടെ. ആൻഡ് ദിസ് ഈസ് ദ സൗണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി സൗണ്ട് കേൾപ്പിച്ചു തരാം. വണ്ടി ഒന്ന് ഓഫായി. അപ്പോൾ ഇതാണ് നമ്മുടെ ബുള്ളറ്റിൻ്റെ ഒരു സൗണ്ട് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം ഈ ഒരു ബുള്ളറ്റിൻ്റെ, ബുള്ളറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിൽ വരുന്നത് ഈ ഒരു പട്ടപ്പെട്ട എന്നുള്ളൊരു സൗണ്ട് ആയിരിക്കും. നമുക്ക് ഇവിടുന്ന് എന്തായാലും പതുക്കെ നീങ്ങാം. അപ്പോൾ ഈ വണ്ടിയുടെ സ്റ്റോറി പറയുകയാണെങ്കിൽ, എൻ്റെ ലൈഫിൽ ഈ വണ്ടി കയറി വരുന്ന ഒരു സമയം എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ 4-ലോ 5-ലോ പഠിക്കുമ്പോഴാണ് എൻ്റെ ഫാമിലിയിൽ ഈ ഒരു ബൈക്ക് വരുന്നത്. ഞാൻ ഭയങ്കര ചെറുതായിരുന്നു അന്ന്. ഈ ബൈക്കിൻ്റെ കളർ എന്ന് പറയുകയാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ലൈം ഗ്രീനോ അല്ലെങ്കിൽ ഒരു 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 ടൈപ്പ് ഗ്രീനായിരുന്നു.
അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് വൈറ്റിലേക്ക് എത്തിയതാണ്. അതിന് എനിക്ക് ഓർമ്മയുണ്ട്, നല്ല എനിക്ക് അന്ന് ഫാമിലിയിൽ ഫസ്റ്റ് ടൈമായിട്ടാണ് ബൈക്ക് എടുക്കുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയൊരാൾ വരുന്നുണ്ട് അപ്പോഴാണ്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ വണ്ടിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ല. ഫസ്റ്റ് സർവീസ് ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു 1000 കിലോമീറ്റർ വരെ മൂപ്പരാൾ ഇത്തിരി പ്രശ്നം വന്നുകൊണ്ടിരിക്കും. 46 മോഡൽ ബുള്ളറ്റിൽ ഇങ്ങനെ 45-50 ഇങ്ങനെ സുഖമായിട്ട് പോകുമ്പോൾ ഒരു അതൊരു സ്പെഷ്യൽ ടൈപ്പ്. ഈ ഒരു വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ 86 മോഡൽ റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റ് 350 ആണ്. അപ്പം ഇതിൻ്റെ പവർ ഇതിൻ്റെ വണ്ടിയുടെ എൻജിൻ വർക്ക് കഴിഞ്ഞു. അപ്പം ഈ ഒരു മെയിനായിട്ട് ആൾക്കാർക്ക് വരുന്ന ചോദ്യമാണ്, ഈ എൻജിൻ വർക്ക് കഴിഞ്ഞ വണ്ടി എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എൻ്റെ ബുള്ളറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു എൻജിൻ വർക്ക് കഴിഞ്ഞ ബുള്ളറ്റാണിത്. അപ്പോൾ ഇതിനൊക്കെ വരുന്ന പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിയുണ്ട്, അതുപോലെ നല്ല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എൻ്റെ കറണ്ട് ബുള്ളറ്റിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ നോക്കണോ അതുപോലെയാണ് ഞാൻ എൻ്റെ ബൈക്കിനെ നോക്കണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു തുമ്മൽ വന്ന അവരെ ഡോക്ടറെ കാണിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ എൻ്റെ. ഇപ്പം എന്ത് ചെറിയൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ കൊണ്ട് മെക്കാനിക്കിനെ കാണിക്കും, പ്രശ്നമാണ്. അപ്പോൾ നീ അത് നോക്കണ്ട, വണ്ടി ഓടിച്ച എന്തായാലും വണ്ടിയുടെ എൻജിൻ വർക്ക് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നീ ഓടിച്ച് നോക്കിയിട്ട് കുറച്ച് നാൾ ഓടിക്കുക, അപ്പോൾ ഒന്ന് എല്ലാം ടൈറ്റ് ചെയ്യാറാവും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇതുവരെ 60 മുകളിലേക്ക് പോയിട്ടില്ല ഇതുവരെ. വണ്ടി ഇടുത്ത സമയത്താണെങ്കിലും 60 ഇതിൻ്റെ ഒരു ക്രൂയിസിങ് സ്പീഡ്. പിന്നെ 60 മുകളിൽ പോകരുതെന്ന് പറഞ്ഞു. പിന്നെ വരുന്ന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ട് കത്ത പെട്രോൾ റോഡിയാവും എന്ന് പറഞ്ഞു. 1000 കിലോമീറ്റർ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞവരെ മൂപ്പരാൾ ഇത്തിരി വൈലൻ്റാണ്, ഇത്തിരി കൂടി ഒന്ന് നോക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. 1000 കിലോമീറ്റർ സർവീസ് കഴിഞ്ഞാൽ വണ്ടി പക്ക പുട്ടപ്പനാവും എന്ന് പറഞ്ഞു. ബിക്കോസ് ആ പുതിയ പിസ്റ്റണൊക്കെ ഇങ്ങനെ. അപ്പോൾ ആസ് എ ഒരു ന്യൂ ബൈക്ക്, ഒരു പുതിയ ബൈക്ക് നമ്മളെങ്ങനെ ഷോറൂമിൽ നിന്ന് ഇറക്കണോ അതുപോലെ ഇരിക്കും നമ്മുടെ ഇപ്പോൾ ബൈക്ക് എൻ്റെ എൻജിൻ്റെ കാര്യം എന്ന് പറയണെങ്കിൽ. പിന്നെ ഈ വണ്ടിയുടെ സ്പെക് ഡീറ്റെയിൽസിലേക്ക് വരാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ റിവ്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും സ്പെക്കും കൂടി പറയണമല്ലോ. ഈ സ്പെക്ക് എന്ന് പറയുകയാണെങ്കിൽ അറൗണ്ട് ഹോഴ്സ് പവറും ന്യൂട്ടൺ മീറ്ററും ഒരു 4-സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷന് വരുന്ന വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഒരു 4-സ്പീഡ് വണ്ടിയിൽ നിന്ന് പഴയ ബുള്ളറ്റൊക്കെ മെയിൻലി 4-സ്പീഡാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് ഇതുണ്ടാവും, ഇതിൻ്റെ ഗിയർ സിസ്റ്റവും ബ്രേക്കും അപ്പുറം ഇപ്പുറമാണ്. ഇതിൻ്റെ ഗിയർ എന്ന് പറയുന്നത് ഇപ്പുറ സൈഡും ബ്രേക്ക് ഇപ്പുറത്താണ്. അതാണ് മെയിനായിട്ടുള്ളൊരു ഡിഫറൻസ് പറയുന്നത്. അവർക്കറിയാം റോയൽ എൻഫീൽഡ് ഈസ് എ ലോങ് സ്ട്രോക്ക് എഞ്ചിൻ, അതുപോലെ തന്നെ ടോർക്ക് ഇതിൽ കൂടുതലാണ്. നല്ല ടോർക്കുള്ളൊരു എഞ്ചിനാണ് ഇതിൽ വരാറ്. ആൻഡ് നിങ്ങൾ ഇതിൻ്റെ പരസ്യം കണ്ടിട്ടുണ്ടോ? പരസ്യത്തിൽ തന്നെ പരസ്യം എന്ന് പറയുകയാണെങ്കിൽ അന്ധകാലത്ത് ഇറങ്ങിയൊരു പരസ്യമാണ്. ഇറ്റ് ഗോസ് ബോത്ത് ഓൺ റോഡ് ആൻഡ് ഓഫ് റോഡ് ആയിട്ട് പോകുന്നൊരു ബൈക്കും കൂടി എന്നാണ് അന്ന് പരസ്യത്തിൽ വരെ പറഞ്ഞിട്ടുള്ളത്. ബൈക്ക് ബോത്ത് രണ്ടും ചെയ്യണ കാരണം ഞാൻ വിചാരിച്ചത് എങ്ങനെ പോവും, പക്ഷേ എനിക്ക് മനസ്സിലായി ഇതിന് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. ജസ്റ്റ് സ്റ്റോക്ക് ടയേഴ്സ് തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പറഞ്ഞ പോലെ അതിൻ്റെ ഒരു മൈലേജ് ഞാൻ പറയാം. എനിക്ക് ഈ വണ്ടി എൻജിൻ വർക്ക് കിട്ടുന്നതിനെക്കാട്ടും മുമ്പ് വരെ എനിക്ക് 36 കിലോമീറ്റർ പെർ ലിറ്ററാണ് ഈ മൈലേജ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഒരു പുതിയൊരു ബുള്ളറ്റ് ഏകദേശം മൈലേജാണല്ലോ ഈ പഴയ ബൈക്കിനും അന്ന് കിട്ടിയത്. ഞാനിപ്പോൾ മൈലേജ് ചെക്ക് ചെയ്തിട്ടില്ല, കുറച്ച് അറൗണ്ട് 36 എനിക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ബിക്കോസ് അന്ന് എനിക്ക് ഒരു ട്രാവലിംഗ് ഉണ്ടായിരുന്നു, അപ്പം ഞാൻ കറക്റ്റ് അതിൻ്റെ മൈലേജ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. 40+ ആകുമ്പോഴേക്കും നമുക്കൊരു ടോപ്പ് ഗിയർ ഇടാൻ പറ്റുള്ളൂ. 40 അടിയിലൊക്കെ വരാണെങ്കിൽ അപ്പോഴേക്കും ഒരു ബ്രേക്ക് ത്രൂ മൊമെൻ്റ് ആണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ചാടി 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 ഓഫാവും. ഒരു 50 പോകാൻ അങ്ങനെ ഭയങ്കര സുഖമാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞില്ല, എൻ്റെ കുറേ പേഴ്സണൽ ഫ്രണ്ട്സ് ഉണ്ട്, കുറേ നാളെ കണ്ടിട്ട് അവരെ. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ ഈ ബൈക്കാണ്. അപ്പോൾ അവർ പറഞ്ഞു ഈ ബൈക്ക് കൊടുക്കണമെങ്കിൽ ആദ്യം എനിക്ക് തരണം. ഞാൻ പറഞ്ഞു ബൈക്ക് കൊടുക്കല് നോക്കണ്ട കുട്ടാന്ന് പറഞ്ഞിട്ട്. വെച്ചാൽ എൻ്റെ ലൈഫിൽ ഏറ്റവും ഹാപ്പിനെസ് തരുന്നൊരു മുതലാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. എന്നുവെച്ചാൽ ഈ ഒരു ബൈക്ക് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിഫറൻറ്റാണ്. ബൈക്ക് കിട്ടിയ ദിവസം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഹാപ്പിക്കണം. മഴ വരുമ്പോഴേക്ക് ഇതൊക്കെ ഒന്നും അറിയുന്നുണ്ടോ? ഇതാണ് പറഞ്ഞ ഗ്രൗണ്ട് ക്ലിയറൻസ് പറഞ്ഞ പ്രശ്നം എനിക്കില്ല. ഞാൻ ബുള്ളറ്റ് ഓടിച്ചതിന് ശേഷം ഞാൻ സീറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇതിലെല്ലാം ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ടുള്ള സീറ്റാണ് വെച്ചിട്ടുള്ളത്. സസ്പെൻഷൻ എന്ന് പറയുകയാണെങ്കിൽ കംഫർട്ടബിൾ ആണ്, വലിയ രീതിയിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ സൗണ്ടിൽ ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ ടിപ്പിക്കൽ കേരള റോഡിൻ്റെ പ്രശ്നമാണ്. അതുപോലെ സസ്പെൻഷൻ മൈന്യൂട്ടായിട്ട് സ്റ്റിഫുണ്ട് ബാക്ക്. ഈ ഒരു ബൈക്കോട് ഇങ്ങനെ ഫീൽ വേറെ ബൈക്കിൽ കിട്ടണില്ല. അപ്പം ജനിക്കുന്നതിനെക്കാട്ടും എത്രയോ കൊല്ലം പഴക്കമുള്ളൊരു ബൈക്കാണ്.
എന്നിട്ടും എനിക്ക് ഈ ബൈക്കിനോട് ഇത്രയ്ക്കൊരു സോഫ്റ്റ് അറ്റാച്ച്മെൻ്റ് അല്ലെങ്കിൽ ഈ ബൈക്കിനോട് എനിക്കൊരു ഇത് വന്നിട്ടുണ്ട്. ചിലപ്പോൾ എന്നെക്കാട്ടും മുമ്പേ ഈ വണ്ടി ഓടിച്ച കുറേ പേരുണ്ടാവും, അതത്രയാണ്. ഈ ബൈക്കിനോട് തോന്നുന്ന ഒരു അറ്റാച്ച്മെൻ്റ് വേറൊരു ഇതാണ്. പിന്നെ ഈ വണ്ടി ഓഫ് ചെയ്യാൻ ഞാൻ വേറൊരു യൂഷ്വലായിട്ട് എങ്ങനെ ഓൺ സ്റ്റാർട്ട് ചെയ്യണേ അങ്ങനെ തന്നെ ഓണാക്കും, ഇങ്ങനെയാണ് ഞാൻ ഓഫ് ചെയ്യാറ്. പിന്നെ സ്പെക് വൈസ് ആയിട്ട് ഞാൻ ഈ വണ്ടിനെ പറ്റി വലിയ ഡീറ്റെയിൽസ് ഒന്നും പറയാനില്ല, ബിക്കോസ് ഈ ഒരു നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് മെയിനായിട്ട് സ്പെക്ക് പറയാനില്ല. ഈ വണ്ടിയും ഞാനുമായിട്ടുള്ളൊരു ബോണ്ടും പിന്നെ ഈ വണ്ടിയുടെ ചെറിയ രീതിയിൽ ലോഞ്ച് പോലെയാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാം സമയം എന്ന് പറയുന്നത് ഇപ്പോൾ രാവിലെയാണ്, ഞാൻ വേറൊരു കാര്യത്തിനെ പോലെ ഇത്ര കൃത്യനിഷ്ഠ. പിന്നെ ഈ വീഡിയോ ഇത്ര ഡീലേ ആയത് വേറൊന്നുകൊണ്ടല്ല, വണ്ടി ഓടിച്ചൊന്ന് ചെക്ക് ചെയ്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്ന് അപ്പം സോർട്ട് ചെയ്ത് വന്നപ്പോൾ ഇത്തിരി ഡീലേ ആയി. ഇപ്പോഴും 100% വണ്ടി കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനിയും ഉണ്ട് കുറച്ച് പോളിഷിങ്ങും അതുപോലെ തന്നെ എൻജിൻ്റെ. അപ്പോൾ ഇതാണ് ഈ നമ്മുടെ പണ്ടത്തെ വണ്ടിയിലൊക്കെ ഗിയർ ഇൻഡിക്കേറ്റർ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഗിയർ ഇൻഡിക്കേഷൻ എന്നൊക്കെ പറയുന്നത്. ഇവിടെ 1, 2, 3 എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, പോയേ അതൊക്കെ പ്ലേറ്റ് ചെയ്താൽ പോയി എന്നുണ്ട്. ഓരോ വണ്ടി ഓരോ ഗിയറിൻ്റെ ഇടയിൽ ഓരോ ന്യൂട്രൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഗിയർ എന്ന് പറയുകയാണ്, ഇപ്പോഴത്തെ വണ്ടിയിൽ നേരെ അടിയിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഡിഫറൻറ്റാണ് ഈ വണ്ടി ഓടിക്കാനും ഈ വണ്ടി പുതിയ വണ്ടി ഓടിക്കാനും ഭയങ്കര ഡിഫറൻസ് ആണ്, ഭയങ്കര ഡിഫറൻറ്റാണ്. അതെങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല, ഭയങ്കര ഡിഫറൻറ്റാണ്. ഇപ്പോൾ ഏതൊരു പോയിൻ്റ് ഓഫ് വ്യൂ എടുത്ത് നോക്കിയാലും പുതിയ വണ്ടിയായിട്ട് നമുക്ക് ഒരിക്കലും ബന്ധപ്പെടുത്താൻ പറ്റാത്തൊരു ബൈക്കാണ്. പുതിയ ബുള്ളറ്റായിട്ട് ഒരിക്കലും ബന്ധപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ, അണ്ടിലൻ വൈബു സൈനിങ് ഓഫ്.